കൃത്യന്റെ തണലിൽ കുറച്ചുനേരം ഇരിക്കാം. അയ്യോ, ഇവിടെ വല്ല കുളമോ കിണറോ ഉണ്ടോ? വല്ലാത്ത ദാഹം. അയ്യോ, ദേ അവിടെ ഒരു കിണർ നിറയെ വെള്ളമുണ്ട്. ഒരു കിണർ ഉള്ള വെള്ളമല്ല, ഇപ്പൊ കുടിച്ചേക്കാം. അയ്യോ, എന്റെ നടു ഒടിഞ്ഞേ. ഈ നുണയം കാരണം എന്റെ നടു ഒടിയാറായി. അമ്മോ, എന്തൊരു വേദന. ഗുണയന്മാർ അവസാനം അപകടത്തിൽ ചാടും. ഓർത്തോളൂ, മരം വെട്ടുകാരന് പറ്റിയ അമളി നിങ്ങൾക്കറിയില്ലേ? ഇല്ലല്ലോ കുരങ്ങച്ച, അതേത് കഥയാ? കഥകൾ കേൾക്കാൻ ഇവനും വലിയ ഇഷ്ടമാ. പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു പാവം മരം വെട്ടുകാരൻ ജീവിച്ചിരുന്നു. കുങ്കൻ എന്നാണ് അവന്റെ പേര്. ഒരു ദിവസം മരം വെട്ടിക്കൊണ്ടിരിക്കുമ്പോ അവന്റെ കോടാലി തെറിച്ച് പുഴയിൽ വീണു. അയ്യോ, ഞാനിനി എങ്ങനെ മരം വെട്ടും? ഇനി പട്ടിണിയായത് തന്നെ. അവനങ്ങനെ വിഷമിച്ചിരുന്നപ്പോ ഒരു മത്സ്യകന്യക വെള്ളത്തിന് മുകളിലേക്ക് പൊന്തി വന്നു. അല്ലയോ മരം വെട്ടുകാര, താങ്കൾ എന്തിനാണ് കരയുന്നത്? എന്റെ കോടാലി വെള്ളത്തിൽ വീണുപോയി. അതില്ലാതെ എനിക്ക് മരം വെട്ടാൻ കഴിയില്ല. എന്നെ രക്ഷിക്കണേ. മരം വെട്ടുകാര, ഇതിൽ ഏതാണ് നിന്റെ കോടാലി? ഈ സ്വർണ കോടാലിയാണോ? അല്ല, ദാ ആ ഇരുമ്പ് കോടാലിയാണ് എന്റേത്. കൊള്ളാം. സത്യസന്ധനായ നിനക്ക് ജീവിതത്തിൽ എന്നും വിജയമുണ്ടാകും. ഈ മൂന്ന് കോടാലികളും ഇനി മുതൽ നിന്റേതാണ്. ദാ വാങ്ങിക്കോളൂ. ഹായ്, രക്ഷപ്പെട്ടു. ഈ സ്വർണ കോടാലിയും വെള്ളിക്കോടാലിയും വിറ്റാ ധാരാളം പണം കിട്ടും. കുറേ കൃഷി സ്ഥലങ്ങൾ വാങ്ങണം. അവനെങ്ങനെ വളരെ പെട്ടെന്ന് ഒരു ധനികനായി തീർന്നു. ഇത് കണ്ടപ്പോ കുങ്കന്റെ കൂട്ടുകാരനായ തങ്കൻ കുങ്കന്റെ അടുത്തെത്തി കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. ഓഹോ, അങ്ങനെയാണെങ്കിൽ ഉടനെ അവിടെ എത്തണം. ഹായ് ഹായ്, സ്വർണക്കോടാലി ഡുണ്ടുണ്ടുണ്ടുണ്ടും, വെള്ളിക്കോടാലി ഡുണ്ടുണ്ടുണ്ടുണ്ടു. ഹായ് ഹായ്. ഇത് തന്നെയാവും സ്ഥലം. മരം വെട്ടി സമയം കളയാതെ കോടാലി വേഗം വെള്ളത്തിലെറിയാം. അയ്യോ, എന്റെ കോടാലി വെള്ളത്തിൽ വീണേ, സഹായിക്കണേ. അയ്യോ, ഹായ്, രക്ഷപ്പെട്ടു. സ്വർണ കോടാലി ഇന്ന് തന്നെ വിൽക്കണം. മരം വെട്ടുകാരാ, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? അയ്യോ, എന്റെ കോടാലി വെള്ളത്തിൽ വീണു, എന്നെ സഹായിക്കണേ. ഇതിലേതാണ് നിന്റെ കോടാലി? വേഗം പറയൂ. ദേ ആ സ്വർണ കോടാലി ഇല്ലേ, ആ അതാണ് എന്റെ കോടാലി. വേഗം തന്നാട്ടെ. നുണയാ, അത്യാഗ്രഹിയായ നീ എന്നെ പറ്റിക്കാൻ നോക്കുന്നു. കള്ളം പറഞ്ഞതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടണം. ഈ മൂന്ന് കോടാലിയും നിനക്കിനി കിട്ടില്ല. അയ്യോ, നുണ പറഞ്ഞതുകൊണ്ട് എന്റെ സ്വന്തം കോടാലിയും പോയല്ലോ. കഷ്ടം. കേട്ടല്ലോ ഉണ്ണിക്കുട്ട, ഇനി നീ കള്ളം പറയുമോ?
അയ്യോ ഇല്ല മിനി ചേച്ചി, ഞാൻ ഇനി ഒരിക്കലും കള്ളം പറയില്ല. കൊള്ളാം മൂന്നുകുട്ടാ.